ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇനി നമുക്കൊരു ബത്തക്ക ഫലൂദ തയ്യാറാക്കാം. ഈ ചൂടുകാലത്തൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, നല്ല എത്ര കുടിച്ചാലും മതിയാകാത്ത ഈ ഒരു ഫലൂദ എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. അപ്പോൾ ഈ ബത്തക്ക ഫലൂദ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കുഞ്ഞു ബത്തൻ്റെ പകുതി ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊരു ബൗളിലോട്ടേക്ക് ആ ബത്ത കംപ്ലീറ്റ് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലോട്ടേക്ക് നമ്മൾ ഈ പകുതി ഉടച്ച് വെച്ചിട്ടുള്ള പകുതി ബത്ത ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. നേർ പകുതി മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരമുള്ള ബത്തയാണ്. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ഒരു കപ്പ് തണുപ്പിച്ചിട്ടുള്ള പാൽ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയതിന് ശേഷം അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബത്തയിലോട്ടേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീമൊക്കെ ചേർത്തിട്ടും കഴിക്കാം. ഞാനിവിടെ ഐസ്ക്രീമൊക്കെ ചേർത്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മിക്സ് നമ്മുടെ ഒരു സെർവിംഗ് ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം വെച്ചുകൊടുക്കാം. പിന്നെ ഡെക്കറേഷന് വേണ്ടി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കസ്കസോ ചിയാ സീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബത്തക്ക ഫലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് എത്ര കുടിച്ചാലും മതിയാവില്ല, നമുക്ക് വിശപ്പും മാറും, വയറും ഫില്ലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യു.